കേരളത്തിൽ കാലവർഷം ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ വർഷങ്ങളിലെ പ്രളയ സാധ്യതകളിലെ ദുരിതത്തിൽ നിന്ന് കരകയറാനുള്ള മുൻകരുതലുകളും സുരക്ഷാ നിർദ്ദേശങ്ങളും ബന്ധപ്പെട്ട അധികാരികൾ നൽകുന്ന സാഹചര്യത്തിൽ ആ നിർദ്ദേശങ്ങളെ അവഗണിക്കാതെ പാലിച്ച് സുരക്ഷിതരായി ഇരിക്കുക എന്ന അഭ്യർത്ഥനയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. സംസ്ഥാനത്ത് ദുരിതം വിതച്ചുകൊണ്ട് കാലവർഷം ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ 10 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് റെഡ് അലർട്ട് നൽകിയിരിക്കുന്നത്. മറ്റ് 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴ ശക്തമായതിനെ തുടർന്ന് കോഴിക്കോട്, ആലപ്പുഴ ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. റവന്യൂ മന്ത്രി കെ രാജന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി 7 അണക്കെട്ടുകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുകയും വലിയ ഡാമുകളിൽ തൽക്കാലം ആശങ്കയില്ല എന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇന്ന് 6 പേരാണ് മരിച്ചത്. കണ്ണൂർ പേരാവൂരിൽ ഉരുൾപൊട്ടലിൽ കാണാതായ 2.5 വയസ്സുകാരി അടക്കം 2 പേരുടെ മൃതദേഹം കണ്ടെത്തി. മലവെള്ളപ്പാച്ചിലാണ് രാജേഷും 2.5 വയസ്സുകാരി നുമ തസ്ലീനയും മരിച്ചത്. ഒരാളെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. ഇയാൾക്കായി തിരച്ചിൽ തുടരുകയാണ്. കൂട്ടിക്കലിൽ ഒഴുക്കിൽപ്പെട്ട യുവാവിന്റെ മൃതദേഹം കണ്ടെടുത്തു. കോതമംഗലം കുട്ടമ്പുഴ ഉരുളൻ തണ്ണിയിൽ കാണാതായ പൗലോസിന്റെ മൃതദേഹം കണ്ടെത്തി. ഇതോടെ 3 ദിവസമായി തുടരുന്ന മഴയിൽ മരണം 12ആയി. ഓരോ ജീവന്റെ സുരക്ഷിതത്വവും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ അപകട സാധ്യത ഉള്ള ഇടങ്ങളിൽ നിന്നും ആളുകളെ നിർബന്ധമായി മാറ്റി പാർപ്പിക്കണമെന്നും നദീതീരങ്ങളിലേക്കും മലമ്പ്രദേശങ്ങളിലേക്കുമുള്ള യാത്ര ഒഴിവാക്കണമെന്നും മന്ത്രി പറഞ്ഞു. ആതിരപ്പള്ളിയിലേക്ക് സന്ദർശകരെ തടയാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ കൂട്ടായ്മയിൽ രക്ഷാദൌത്യ സംഘവും സജ്ജമാണ്. കാടിനുള്ളിൽ എപ്പോഴും ഉരുൾപൊട്ടാനുള്ള സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ആളുകളെ സുരക്ഷിതമായി മാറ്റുന്നത് കർശനമാക്കാനാണ് നിർദ്ദേശം. പാലക്കാട് ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ നെല്ലിയാമ്പതിയിലേക്കുള്ള വിനോദയാത്ര പൂർണ്ണമായും നിരോധിച്ചതായി ജില്ലാ കളക്ടർ അറിയിച്ചു. മഴക്കെടുതി രൂക്ഷമായതിനെ തുടർന്ന് സംസ്ഥാനത്ത് നിലവിൽ 49 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. 3 ദിവസം കൂടി അതിശക്തമായ മഴ തുടരുമെന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പിനെ തുടർന്ന് യാതൊരു കാരണവശാലും മത്സ്യത്തൊഴിലാളികളിൽ കടലിൽ പോകരുതെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതേസമയം ഇന്നലെ ചാവക്കാട് കടലിൽ കാണാതായ 2 മത്സ്യത്തൊഴിലാളികൾക്കായി തിരച്ചിൽ തുടരുകയാണ്. ഇവരുടെ വള്ളവും വലയും മാത്രം മുനക്കക്കടവ് പുലിമുട്ട് ഭാഗത്തു നിന്ന് മാറി 1/2 കിലോമീറ്റർ ദൂരത്ത് അടിഞ്ഞിട്ടുണ്ട്. ഇടുക്കി ആനച്ചാലിൽ മണ്ണിടിച്ചിൽ പരിക്കേറ്റ വീട്ടമ്മയുടെ നില ഗുരുതരമാണ്. തെക്കൻ ജില്ലകളിലെ നദികളിൽ പ്രളയ സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര ജല കമ്മീഷൻ മുന്നറിയിപ്പ് നൽകുന്നത്. മണിമലയാർ നിലവിൽ അപകടനില കടന്ന് ഒഴുകുകയാണ്. മഴ കനത്താൽ വാമനപുരം, കല്ലട, കരമന, അച്ചൻകോവിൽ, പമ്പ നദികളിൽ പ്രളയ സാധ്യത ഉണ്ട് എന്ന് ജല കമ്മീഷൻ മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ വലിയ അണക്കെട്ടുകൾ നിറയുന്ന സാഹചര്യം ഇപ്പോഴില്ല എന്നും കേന്ദ്ര ജല കമ്മീഷൻ ഡെപ്യൂട്ടി ഡയറക്ടർ സിനി മനോജ് പറഞ്ഞു. കേരളത്തിലെ ജില്ലകളിലെ പല ഭാഗങ്ങളും വെള്ളത്തിനടിയിലായ സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടെ എല്ലാവരും മുന്നോട്ട് പോകുക. വെള്ളക്കെട്ടിൽ കുളിക്കാനും വിനോദങ്ങൾക്കുമായി ഇറങ്ങി വലിയ അപകടങ്ങളെ ക്ഷണിച്ചു വരുത്താതെ ബന്ധപ്പെട്ടവർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിച്ച് സുരക്ഷിതരായി തുടരുക. ന്യൂസ് ഡെസ്ക് പബ്ലിക് കേരള പ്രോ.